വെൽക്കം ഫ്രണ്ട്സ്, ഞാൻ സോബി. ട്രേഡിംഗ് സീക്രട്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് നാസ്ഡാക്കിൻ്റെ ഒരു ലൈവ് ട്രേഡ് എങ്ങനെയാണ് എടുത്തത്. ഇന്നലെ നമ്മളെടുത്തു, ഇന്നും ഒരു ട്രേഡ് എടുത്തു. സോ അതും ടാർഗറ്റ് ഹിറ്റായി. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ട്രേഡ്. ടാർഗറ്റ് ഹിറ്റായതിന് ശേഷം മാർക്കറ്റിൻ്റെ വൺ വേ ഡയറക്ഷൻ ആയിരുന്നു. സോ എൻട്രി ഇവിടെ വെച്ചായിരുന്നു എടുത്തിരിക്കുന്നത്. കറക്റ്റായിട്ട് എൻട്രി ഈ എക്സാക്ട്ലി ദിസ് പോയിന്റിൽ എൻട്രി എടുത്തു. അപ്പോൾ ഇതിൻ്റെ ബേസിക് ഫ്രെയിം വർക്ക്, ആ സമയത്തെ എൻ്റെ തോട്ട് പ്രോസസ്സ് എന്തായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സ്ട്രക്ചർ നിങ്ങൾ എടുത്ത് നോക്കിയിട്ട് വൺ മിനിറ്റിൻ്റെ സ്ട്രക്ചർ നാസ്ഡാക്ക് മിനി ഫ്യൂച്ചേഴ്സിൻ്റെ ചാർട്ട് എടുത്ത് നോക്കുക ഇവിടെ. അപ്പോൾ നമ്മളുടെ ഗ്ലോബൽ മാർക്കറ്റ് ട്രേഡിംഗ് വ്യൂവിൽ എങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടത് കാര്യങ്ങളൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ. അതുപോലെ തന്നെ ഇപ്പോഴും നാസ്ഡാക്ക് ലൈവ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം എന്താണ് നമ്മൾ ഇതിനകത്ത് ട്രേഡിംഗ്, ഇവിടെ ട്രേഡ് എടുക്കാനുള്ള ബേസിക് ആയിട്ടുള്ള കാര്യം? ആസ് യൂഷ്വൽ 4 hourലേക്ക് നമ്മൾ ചാർട്ട് കൺവേർട്ട് ചെയ്യുന്നു. സോ ഇവിടെ എന്തെല്ലാം പ്രശ്നങ്ങളാണ് നമ്മൾ അഭിമുഖീകരിക്കുന്നത് എന്നുള്ളതാണ് ഓരോ ചാർട്ടിനകത്ത് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇവിടെ ഒന്ന് നോക്കുമ്പോൾ, ഞാൻ ഇന്നലത്തെ ഒരു ട്രേഡ് ഓൾറെഡി ഇതിന് പ്രീവിയസ്ലി ഒരു ട്രേഡ് സെയിം സെറ്റപ്പിൽ നമ്മൾ എൻട്രി ചെയ്തിട്ട് കുറച്ച് പാട് കിട്ടും. എങ്കിൽ പോലും ടാർഗറ്റ് ഹിറ്റ് ചെയ്തു, സ്റ്റോപ്പ് ലോസ് ഏരിയ കൂടെ എല്ലാം കവർ ചെയ്ത് പോവുകയും ചെയ്തു. അപ്പോൾ ആ ട്രേഡിന് ശേഷമാണ് ഈ ട്രേഡ് വരുന്നത്. നെക്സ്റ്റ് ഡേ ആണ് ഇത്. ഓരോ ദിവസം ഓരോരോ ട്രേഡ്, ഒരു ട്രേഡ് അല്ലെങ്കിൽ രണ്ട് ട്രേഡൊക്കെ ചിലപ്പോൾ ചെയ്യും, മാക്സിമം സമയം കിട്ടുന്ന പോലെയൊക്കെ. അപ്പോൾ അങ്ങനെ അധികം ട്രേഡിംഗ് ഇല്ല. ഒരൊറ്റ ട്രേഡിൽ കിട്ടി കഴിഞ്ഞാൽ, ടാർജറ്റ് കിട്ടി കഴിഞ്ഞാൽ കിട്ടി, ഇല്ലെങ്കിൽ സ്റ്റോപ്പ് ലോസ് ആണെങ്കിൽ മൈനർ സ്റ്റോപ്പ് ലോസ് കഴിഞ്ഞു അന്നത്തെ ദിവസത്തെ ട്രേഡിംഗ് കഴിഞ്ഞു. ഇതാണ് എൻ്റെ ഒരു ട്രേഡിങ്ങിൻ്റെ ഒരു സൈക്കിൾ എന്ന് പറയുന്നത്. അല്ലാതെ നമുക്ക് അതിനകത്ത് കൂടുതൽ അഡിക്ഷനോ അട്രാക്ഷനോ ഒന്നുമില്ല. അപ്പോൾ നമ്മളിങ്ങനെ നോക്കുന്നത് ഇവിടെ ഒന്ന് നോക്കുമ്പോൾ മാർക്കറ്റിൻ്റെ സ്ട്രക്ചർ, ഇവിടെ ലിക്വിഡിറ്റി 3 candle പുൾ ബാക്ക് വെച്ച് നമ്മൾ ഈ കാൻഡിലിൻ്റെ ബോഡി പ്രൈസ് നോക്കുകയാണെങ്കിൽ ഇവിടെ വെച്ച് കഴിയുമ്പോഴത്തേനും പ്രൈസ് വന്ന് മിറ്റിഗേറ്റ് ചെയ്ത് ലിക്വിഡിറ്റി എടുത്തു, ഇറ്റ് ഹെഡിങ് അപ് സൈഡ്. അതാണല്ലോ നമ്മുടെ നമ്മളുടെ ട്രേഡിങ്ങിൻ്റെ ലെസൺസിലെല്ലാം പറയുന്നത് എന്താണ്? ദിസ് ഇസ് എ പുൾ ബാക്ക് എന്ന് നമ്മൾ പറയുകയാണ്. സോ ഈ പുൾ ബാക്കിൽ എന്താണ് സംഭവിച്ചേക്കുന്നത്? ഇവിടെ വന്നു, പ്രൈസ് വന്നു, മിറ്റിഗേറ്റ് ചെയ്തു, പ്രൈസ് ഇസ് ഹെഡിങ് ദ അതർ സൈഡ് അല്ലേ. അപ്പോൾ നമ്മൾ ഇത് പുൾ ബാക്ക് ആണോ അല്ലയോ എന്നെങ്ങനെയാണ് നോക്കുന്നത്? ഇത് നോക്കി, ഇവിടെ ബോഡി വൈസ് നോക്കുമ്പോൾ ഈ കാൻഡിലിൻ്റെ മുകളിൽ കയറി പ്രൈസ് ഡ്രാപ്പ് ചെയ്തില്ലേ. സോ ഇവിടെ ഇതൊരു പുൾ ബാക്ക് അല്ലേ. സോ സബ്സിക്വന്റ് മൂവ്മെന്റിലെ പുൾ ബാക്ക് മിറ്റിഗേഷൻ നടന്നോ ഇല്ലയോ? നടന്നു. 4 hour ആണ്, നോട്ട് ഇറ്റ്സ് നോട്ട് എ സ്മോൾ തിങ്, ഇറ്റ്സ് എ 4 hour അല്ലേ. അപ്പോൾ നമ്മളിവിടെ നോക്കുന്നത്, സോ ദിസ് പുൾ ബാക്ക് ഏരിയ മിറ്റിഗേഷൻ നടന്നു കഴിയുമ്പോൾ നമ്മളുടെ കൺസെപ്റ്റുകാരെ എങ്ങനെയാണ് നമ്മൾ പറയുന്നത്? മാർക്കറ്റ് ഇസ് ഓൺ എ കൺസിസ്റ്റൻറ്റ് അപ് ട്രെൻഡ്, ദെൻ ക്രിയേറ്റിംഗ് എ പുൾ ബാക്ക്, കറക്റ്റ്? ദെൻ മാർക്കറ്റ് ഇസ് ഹെഡിങ് അതർ സൈഡ്. ദെൻ മാർക്കറ്റ്, വാട്ട് മാർക്കറ്റ് വിൽ ഡു? ഇറ്റ് വിൽ ടേക്ക് ദിസ് ഇൻഡ്യൂസ്മെൻറ്റ്. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ എക്സ്പ്ലെയിൻ ചെയ്ത പോലെ ഇറ്റ് വിൽ ടേക്ക് ദിസ് ഏരിയ, ഓക്കെ. മാർക്കറ്റ് വിൽ കം ബാക്ക് ക്വിക്ലി ഡൗൺ, സ്വീപ് ദിസ് ആൻഡ് ഇറ്റ് വിൽ ഗോ അപ്പ്. ഇതാണ് മാർക്കറ്റിൻ്റെ ഡയറക്ഷൻ. ഇങ്ങനെയാണ് മാർക്കറ്റ് പോകുന്നത്. പിന്നെ മാർക്കറ്റ് താഴോട്ട് വരും ഇങ്ങനെ, അതിനുശേഷം വീണ്ടും പോകും ഇങ്ങനെ. ദിസ് ഇസ് വാട്ട് ഇസ് മാർക്കറ്റ്. ഇതാണ് നമ്മൾ അൾട്ടിമേറ്റ്ലി മാർക്കറ്റിനെ പറ്റി മനസ്സിലാക്കിയിരിക്കേണ്ട മാർക്കറ്റിൻ്റെ ബേസിക് ഫ്രെയിം വർക്ക് എന്ന് പറയുന്നത് അതാണ്. അതർവൈസ് വൈ മാർക്കറ്റ് ഈസ് ക്രിയേറ്റിംഗ് പുൾ ബാക്സ്? പുൾ ബാക്സ് മീൻസ് ഇറ്റ്സ് കളക്ഷൻ ഓഫ് ഓർഡേഴ്സ്. നമ്മൾ പ്രീവിയസ്ലി ഒത്തിരി അടുത്ത് പറഞ്ഞിട്ടുണ്ട്, അത് വീണ്ടും വീണ്ടും ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നില്ല. യു ഹാവ് ടു വാച്ച് 136 വീഡിയോസ് ഓൺലി, ദൻ യു വിൽ ഗെറ്റ് ദ കംപ്ലീറ്റ് ഐഡിയ. ആൻഡ് യു ആർ വാച്ചിങ് ട്രേഡിംഗ് സീക്രട്സ് യൂട്യൂബ് ചാനൽ. വാട്ട് ഇസ് മൈ എയിം? ഐ വാണ്ട് ടു മേക്ക് യു പ്രോഫിറ്റബിൾ, ദാറ്റ്സ് ഇറ്റ്. ഓക്കെ, അപ്പം ഇവിടെ നമ്മൾ എന്താണ് നോക്കുന്നത്? അപ്പം ഇങ്ങനെ നോക്കുമ്പോൾ മാർക്കറ്റിൻ്റെ ഡയറക്ഷൻ ഒറ്റ സിംഗിൾ ലുക്കിൽ നമുക്ക് മനസ്സിലാകുന്നത് എന്താണ്? ഇറ്റ് ഈസ് ഓൺ ദ ബൈയിങ് സൈഡ്. യെസ് ഓർ നോ? യെസ്, കറക്റ്റ് അല്ലേ? ബൈയിങ് സൈഡിലല്ല എൻട്രി. സോ മാർക്കറ്റ് ഒരു സൈഡിലേക്ക് പോവാണ്. ഇവിടെ വീണ്ടും ഇവിടെ ഒരു പുൾ ബാക്ക് ക്രിയേറ്റ് ചെയ്തു. മേ ബി ഈ പുൾ ബാക്ക് സ്വീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കുറച്ചുകൂടെ മാർക്കറ്റ് മുകളിലേക്ക് പോകുമ്പോൾ പോളിലേക്ക് പോയിട്ട് വേണേൽ താഴോട്ട് വന്നിട്ട് അവിടെ പുൾ ബാക്ക് ഇത് ക്രിയേറ്റ് ചെയ്യും. ഇവിടെ ഇതുപോലെ പുൾ ബാക്ക് ക്രിയേറ്റ് ചെയ്തു, മാർക്കറ്റ് മുകളിലോട്ട് പോയി, ഇവിടെ വന്ന് ആ പുൾ ബാക്ക് മിറ്റിഗേറ്റ് ചെയ്തു, സി ഇവിടെ ഒരു ഫെയർ വാല്യൂ ഗ്യാപ്പ് ഉണ്ടായിരുന്നു, അതും മിറ്റിഗേറ്റ് ചെയ്തു, പിന്നെയും പോയി പുൾ ബാക്ക് ക്രിയേറ്റ് ചെയ്തു, പിന്നെയും പോയി പുൾ ബാക്ക് ക്രിയേറ്റ് ചെയ്തു, പിന്നെയും പോയി പുൾ ബാക്ക് ക്രിയേറ്റ് ചെയ്തു. 2 times എഗെയിൻ മാർക്കറ്റ് അതർ സൈഡിലേക്ക് ഹെവി മൊമെന്റത്തിൽ പോയി പുൾ ബാക്ക് ക്രിയേറ്റ് ചെയ്യുന്നു, ദെൻ എഗെയിൻ ഇറ്റ് പോയി ഇഗെയിൻ ഈ പോകുന്ന പോക്കിൽ ഇവിടെ പുൾ ബാക്ക് ക്രിയേറ്റ് ചെയ്യുന്നു, ദെൻ മുകളിലേക്ക് പോകുന്നു, ഈ പുൾ ബാക്ക് ക്രിയേറ്റ് ചെയ്യാൻ മിറ്റിഗേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മേ ബി ഇത് താഴെ വരാം. പക്ഷേ ഈ മൊമെന്റ് കാണുമ്പോൾ വാട്ട് ആർ യു തിങ്കിങ് അബൌട്ട് ദ മാർക്കറ്റ് ഓൺ എ ഹയർ ടൈം ഫ്രെയിം? ബുളിഷ്, റൈറ്റ്? ബുളിഷ് മീൻസ് നമ്മളുടെ മാർക്കറ്റിൻ്റെ സ്ട്രക്ചർ വെച്ചിട്ട്, ചുമ്മാ പറയല്ല ബുളിഷ് ആണോ അല്ലേ എന്നുള്ളത്, സ്ട്രക്ചർ വെച്ചിട്ട് ബുളിഷ് അല്ലേ. സോ ഓൺ സ്ട്രക്ചർ വൈസ് നമ്മൾ ഇവിടെ നിന്നൊരു ഇത് നോക്കുമ്പോൾ ഈ സ്ട്രക്ചറിൻ്റെ കറക്ഷനകത്ത് ഈവൻ ഇറ്റ് ഈസ് എ ബെയറിഷ് മാർക്കറ്റാണെന്ന് കൂട്ടുക. ഇങ്ങനെ മാർക്കറ്റ് വന്നു കഴിഞ്ഞാൽ ഇറ്റ് ഹാസ് ടു കം ബാക്ക് ടു മിറ്റിഗേറ്റ് 50% ആൻഡ് ദെൻ കം ബാക്ക് ആൻഡ് മിറ്റിഗേറ്റ് ആൻഡ് ദെൻ ഗോ ഡൗൺ. ഇങ്ങനെയല്ലേ? ബിക്കോസ് ഇതിൻ്റെ 50%, ഇതിൻ്റെ 50%, ഇതാണല്ലോ മാർക്കറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയല്ലേ വരേണ്ടത്? അപ്പം ഈ 50%ന് മുകളിൽ പ്രൈസ് സസ്റ്റെയിൻഡ് എബോവ്, അപ്പോൾ വീണ്ടും പ്രൈസ് സസ്റ്റെയിൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ ദാറ്റ് മീൻസ് അവിടെ മാർക്കറ്റ് ഈസ് ഓൾമോസ്റ്റ് അവിടുത്തെ ആക്ടിവിറ്റി കഴിഞ്ഞു എന്നുള്ളതാണ്. സപ്പോർട്ട് എടുക്കുക എന്നുള്ളതല്ല. ആക്ച്വലി ഇറ്റ് ഈസ് സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് ഈസ് എ റോങ് ടെർമിനോളജി ഇൻ ടേംസ് ഓഫ് ടെക്നിക്കൽ ഡെഫിനിഷൻ. സപ്പോർട്ട് മാർക്കറ്റിൽ അങ്ങനെ ഒരു സപ്പോർട്ടോ ഒരു ഒന്നുമില്ല, ബിക്കോസ് മാർക്കറ്റ് ഈസ് മൂവിങ് ത്രൂ എ സെർട്ടൺ ഏരിയാസ്, ഇസ് എ ഡിസ്കൗണ്ട് ഏരിയ, അല്ലെങ്കിൽ ഒരു പ്രൈസ് ഓഫ് ഇൻട്രസ്റ്റ് ഏരിയയിൽ കൂടെ മാർക്കറ്റ് ഇങ്ങനെ കറങ്ങി പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ദാറ്റ് ഈസ് വാട്ട് ഈസ് മാർക്കറ്റ്. അപ്പോൾ ഇങ്ങനെ വരുമ്പോഴത്തേനും നമ്മളിവിടെ നോക്കുന്നത് എന്താണ്? ഇവിടെ ഈ 50%ന് യു ഡ്രോ പ്ലോട്ട് എ ലൈൻ ഇയർ, 50%ന് അതവിടെ കിടക്കട്ടെ. ദിസ് ഈസ് എ 50% ലൈൻ എന്ന് പറയാം. അപ്പോൾ നമ്മളിത് കളയുന്നു. അതിനുശേഷം നമ്മൾ ഇവിടെ നോക്കുമ്പോൾ നമ്മൾ ബൈ ആൻഡ് സെൽ ആക്ടിവിറ്റിയാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. ബിക്കോസ് 50%ന് എബോവ് മാർക്കറ്റ് ടാപ്പ് ചെയ്തുകൊണ്ടിരിക്കുക, മേ ബി 78% മാർക്കറ്റ് പോകാം,
ഇവിടെ ഇവിടെ ഒരു ഏരിയ കിടപ്പുണ്ട്, ഇവിടെ ഈ ഒരു ഏരിയ ഇവിടെ കിടപ്പുണ്ടായാലും. സോ ഇവിടെ വരെ മാർക്കറ്റ് അൾട്ടിമേറ്റ്ലി വന്ന് ട്രാപ്പ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്, ബിക്കോസ് ദിസ് ഇസ് എ ഫെയർ വാല്യൂ ഗ്യാപ്പ് അല്ലേ. അപ്പം ഇവിടുന്ന് മാർക്കറ്റ് പോകുമ്പോൾ ഈ ഒരു ഏരിയ മാർക്കറ്റിന്റെ എൽ ടി ടി എന്ന് പറയുന്ന സെറ്റപ്പിൽ മാർക്കറ്റിന്റെ അൾട്ടിമേറ്റ് ടാർജറ്റ് എന്ന് പറയുന്നത് ഇമ്മീഡിയറ്റ്ലി നമുക്കത് മനസ്സിലാക്കാൻ പറ്റും ഈ ഏരിയയിലേക്കാണ് മാർക്കറ്റ് നോക്കുന്നതെന്ന്. അപ്പം ബുള്ളിഷ് മാർക്കറ്റ് ആണെങ്കിൽ ഡോണ്ട് തിങ്ക് ദാറ്റ് മാർക്കറ്റ് ഒരു ഒറ്റ സ്വീപ്പിന് താഴോട്ട് വരുമെന്ന് ഒരിക്കലും വിചാരിക്കരുത്. നമ്മൾ മാർക്കറ്റ് ഇങ്ങനെ താഴോട്ട് പോകുമല്ല ഒറ്റയടിക്ക്, ഒരിക്കലും അങ്ങനെ മാർക്കറ്റ് പോകത്തില്ല. അങ്ങനെ മാർക്കറ്റ് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇറ്റ് വോണ്ട് ബി പ്രോഫിറ്റബിൾ ഫോർ ദ ബിഗ് പ്ലെയർ. ബിഗ് പ്ലെയറിന് പ്രോഫിറ്റബിൾ ആകണമെങ്കിൽ മാർക്കറ്റ് ബെയറി ഷോർട്ടർ ഫോൾ ആ ഫോളോഡ് ബൈ ബുള്ളി ഷോർട്ടർ ഫോൾ. ബെയറി ഷോർട്ടർ ഫോൾ ദെൻ ഓൺലി യു വി ക്യാൻ കംപ്ലീറ്റ് ദ സെല്ലിംഗ്, കംപ്ലീറ്റ് സെല്ലിംഗ് ആക്ടിവിറ്റി. ഇവിടെ എല്ലാം സെല്ല് ചെയ്ത് താഴ്ത്ത് താഴ്ത്ത് പോകുമ്പോഴത്തേനും ഇങ്ങനെ ബൈങ് വരുന്നു, സെല്ലിംഗ് ചെയ്യുന്നു, ബൈങ് വരുന്നവർക്കെല്ലാം സെല്ലിംഗ് കൊടുക്കുന്നു, ബൈങ് വരുന്നവർക്കെല്ലാം സെല്ലിംഗ് കൊടുക്കുന്നു. ഈ ആക്ടിവിറ്റി കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കും, അങ്ങനെ മാത്രമേ മാർക്കറ്റിന് പോകാൻ പറ്റുള്ളൂ. റാൻഡംലി യു മേ ബി സീയിങ് സം ക്യാൻഡിൽസ് ലൈക്ക് ദിസ്, ഓക്കെ താഴോട്ട് പോകുന്നു ഇങ്ങനെ പോരുന്ന ഒരു ദിവസം ഇത് ഇതുപോലെ ഒരു ഒറ്റ ക്യാൻഡിൽ മുകളിലോട്ട് ഒരു ക്യാൻഡിൽ താഴോട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സംഭവിക്കും. ഇതുണ്ട് ഈ ക്യാൻഡിൽ ബിഗ് വെരി ബിഗ് ക്യാൻഡിലാണ് ഇങ്ങനെ വരും, ബട്ട് കൗണ്ടർ ഓർഡർ ഫ്ലോ വിൽ ബി ദെയർ. അങ്ങനെ വരുന്ന എല്ലാ ക്യാൻഡിൽസിനും കൗണ്ടർ ഓർഡർ ഫ്ലോ വിൽ ബി ദെയർ. അത് മനസ്സിലാക്കി വെക്കുക നമ്മൾ മനസ്സിൽ മാർക്കറ്റിൻ്റെ. ഓക്കെ, അപ്പം നമ്മൾ ഇവിടെ നോക്കുമ്പം 50% എബവ് ആണ് മാർക്കറ്റ് ട്രേഡ് ചെയ്ത് നിൽക്കുന്നത്. അപ്പം അങ്ങനെ ട്രേഡ് ചെയ്ത് നിൽക്കുമ്പോൾ ഇനി നമ്മൾ നോക്കുന്നത് വാട്ട് ഈസ് യുവർ എൻട്രി ഏരിയ. സോ 1 മിനിറ്റിൻ്റെ സ്ട്രക്ചറിലേക്ക് നമ്മൾ മാർക്കറ്റിനെ കൊണ്ടിരുന്നു. 1 മിനിറ്റിൻ്റെ സ്ട്രക്ചറിൽ കൊണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഇവിടെ എന്താണ് നമ്മളിവിടെ നോക്കിക്കൊണ്ടിരിക്കുന്നത്, ഈ എൻട്രി ഏരിയയുടെ ഇമ്പോർട്ടൻസ് ആണ് നമുക്ക് പിടികിട്ടാത്തത് അല്ലേ. എന്തുകൊണ്ട് ഇവിടെ എൻട്രി എടുത്തു, അതാണ് എല്ലാവരുടെയും ക്വസ്റ്റ്യൻ. അപ്പം അതാണ് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് കൺസിസ്റ്റൻറ്റ് ഡൗൺ ട്രെൻഡ് വരുന്നു. അപ്പോൾ ഇവിടെ ഈ ഒരു സ്ട്രക്ചറിൻ്റെ ഒരു ഫോർമേഷൻ ഒരു ഇൻട്രസ്റ്റിംഗ് സെനാരിയാണ്, അത് ഞാൻ അതുകൂടെ ഒന്ന് പറഞ്ഞു പോകാം. ഓക്കെ, സി ഇവിടെ ഒരു ലോ ക്രിയേറ്റ് ചെയ്യുന്നു അല്ലേ, ഇവിടെ ഒരു ലോ ക്രിയേറ്റ് ചെയ്യുന്നു, അതിനുശേഷം ഒരു ഹൈ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടോ, ഇവിടെ ഇതുണ്ട് ഒരു ഹൈ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്, ലോ ക്രിയേറ്റ് ചെയ്യുന്നു, ഹൈ ക്രിയേറ്റ് ചെയ്യുന്നു. സോ ഈവൻ ഇങ്ങനെ ഹൈ ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ നോക്കേണ്ടത് ഈവൻ ക്യാൻഡിൽസ്റ്റിക്സിൻ്റെ ബോഡി വെച്ചിട്ടാണെങ്കിലും ഹൈ ഇവിടം വരെ വരുന്നുണ്ടെന്ന് നോക്കുക. അപ്പോൾ നമ്മളിങ്ങനെ ഡ്രോ ചെയ്യുകയാണെങ്കിൽ ഇവിടെ വന്നു ഹൈ ഇവിടം വരെ വന്നു അല്ലേ, ഈ റെഡ് ക്യാൻഡിലാണ് ഹൈ, അതിനുശേഷം മാർക്കറ്റ് നേരെ താഴോട്ട് വരുന്നു, ഇങ്ങനെയാണ് വരുന്നത് അല്ലേ. ലോ ക്രിയേറ്റ് ചെയ്തു. സോ ഈ ബോഡി പ്രകാരം വിക്സ് പ്രകാരം ഇതാണ് ഹൈ, ബോഡി പ്രകാരം ഇതാണ് ഹൈ. അപ്പം ദിസ് ഈസ് ദ ലോ ആൻഡ് ലോ ഇസ് ക്രിയേറ്റഡ് ആൻഡ് ഹൈ ഇസ് ക്രിയേറ്റഡ്, ലോ ഇസ് ടേക്കൻ, ഹൈ ഇസ് ടേക്കൻ, കറക്റ്റ്. അപ്പോൾ ഹൈ സ്റ്റേക്കൻ എന്ന് പറയുമ്പോഴത്തേനും ബോഡി പ്രകാരം ഇവിടം വരെ പോന്നു അല്ലെങ്കിൽ ഇവിടം വരെ വന്നു ആണല്ലോ. ഇതിൻ്റെ ഇത് പ്രകാരം നമ്മളുടെ ബോഡി പ്രകാരം ഓൾസോ വിക്സ് പ്രകാരം, അതിനുശേഷം ഇതിൻ്റെ ബോഡി കണ്ട്, ഈ ക്യാൻഡിൽസ്റ്റിക്സിൻ്റെ എല്ലാം ബോഡി കണ്ട് താഴ്ത്ത് വരുന്നത്. അപ്പോൾ ഇവിടെ ഹൈ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് ഇവിടെയാണ് അല്ലേ, ഇതിന് ഇവിടെ നേരെ ഒരു ലൈൻ വരയ്ക്കുകയാണ് ഇവിടെയാണ്. അപ്പം ഈ ബോഡിയുടെ താഴെയാണ് ബാക്കി ക്യാൻഡിൽസ് എല്ലാം നിൽക്കുന്നത്. ഈവൻ ഇഫ് യു എക്സ്റ്റെൻഡ് ദിസ് വൺ, ഇങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കുവാണെങ്കിൽ പോലും, സ്ട്രെയിറ്റ് ലൈൻ ഞാനിതിപ്പം കാണിച്ചതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കുവാണെങ്കിലും എന്താണ് സംഭവിക്കുന്നത്, ആ വന്നിരിക്കുന്ന ക്യാൻഡിലിൻ്റെ ഇതുണ്ടോ, ഈ വന്നിരിക്കുന്ന ക്യാൻഡിലിൻ്റെ ബോഡിയുടെ താഴെയാണ് ബാക്കി എല്ലാ ക്യാൻഡിലുകളും ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഈവൻ നൺ ഓഫ് ദ ക്യാൻഡിൽസ് ക്ലോസ് എബവ് ദ ബോഡി ഓഫ് ദ ഹയസ്റ്റ് ഗ്രീൻ ക്യാൻഡിൽ അല്ലേ ഇതിൻ്റെ. അപ്പം ഹൗ ഡു യു കൺസിഡർ ദിസ് മൂവ്മെൻറ്റ്, അതാണ് മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് വെച്ച് നോക്കുമ്പം ഹൗ എങ്ങനെയാണ് നമുക്ക് തോന്നുന്നത് മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. സോ എ ലോ ഇസ് ക്രിയേറ്റഡ്, ഹൈ ഇവിടുത്തെ മനസ്സിലായല്ലോ ഹൈ, ബിക്കോസ് ബോഡി വെച്ച് നോക്കുമ്പോഴും ഇതൊരു ഹൈ ആണ് അല്ലേ, ഇത് വെച്ച് നോക്കുമ്പോഴും ഒരു ഹൈ ആണ്. അപ്പം ഇങ്ങനെ വന്നു ഇങ്ങനെ വന്നു, സോ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്തു. സോ നെക്സ്റ്റ് നമ്മൾ മാർക്ക് ചെയ്യുന്നത് എന്താണ്, ഹൈസ് ആൻഡ് ലോസ്, ഇൻ്റർമീഡിയറ്റ് ഹൈസ് ആൻഡ് ലോസ് നമ്മളെപ്പോഴും പറയാറില്ലേ. സോ ഇൻ്റർമീഡിയറ്റ് ഹൈസ് ആൻഡ് ലോസ് ഹൗ ഡു യു ഐഡൻറ്റിഫൈ. അപ്പോൾ ഈ ഇൻ്റർമീഡിയറ്റ് ഹൈസ് ആൻഡ് ലോസ് ഇങ്ങനെ വന്നു കഴിയുമ്പോഴത്തേന് ഇങ്ങനെ വന്ന് ഇങ്ങനെ വരുന്ന മൂവ്മെൻ്റ് അല്ല ഈ മൂവ്മെൻ്റ് എന്ന് പറയുന്നത്. യു അണ്ടർസ്റ്റാൻഡ്, എന്തുകൊണ്ടാണ് ഈ മൂവ്മെൻ്റ് ഇങ്ങനെ ഇങ്ങനെയല്ല ഈ മൂവ്മെൻ്റ് സ്ട്രക്ചറലി മാപ്പ് ചെയ്യേണ്ടത് എന്നാണ് ഞാൻ പറയുന്നത്. കറക്റ്റായിട്ട് മനസ്സിലാക്കിക്കണം ഈ കാര്യം. ബിക്കോസ് അങ്ങനെയല്ല മാർക്കറ്റിൻ്റെ സ്ട്രക്ചർ. ബിക്കോസ് ഈ ഒരു പർട്ടിക്കുലർ ക്യാൻഡിൽ സ്റ്റിക്സിൻ്റെ ഗ്രീൻ ക്യാൻഡിലിൻ്റെ ബോഡിക്ക് ബിലോ ആണ് എല്ലാ ക്യാൻഡിലും ക്ലോസ് ചെയ്ത് നിൽക്കുന്നത്. സോ ദ കംപ്ലീറ്റ് ആക്ടിവിറ്റി വിത്തിൻ ദിസ് പ്രൈസ് ആക്ഷൻ, ഇത് ഈ കംപ്ലീറ്റ് ആക്ടിവിറ്റി വിത്തിൻ ദിസ് പ്രൈസ് ആക്ഷൻ അപ് ടു ദിസ് പോയിന്റ് യു ഹാവ് ടു കൺസിഡർ ലൈക്ക് ദാറ്റ്. ഇങ്ങനെ ദിസ് ഈസ് ദ മൂവ്മെൻറ്റ്, ഇത് ഇങ്ങനെയാണ് അതിൻ്റെ മൂവ്മെൻറ്റ്. സോ വാട്ട് ഈസ് അൾട്ടിമേറ്റ് മൂവ്മെൻറ്റ്, ഇങ്ങനെ വരുന്നു ഇങ്ങനെ വരുന്നു ഇങ്ങനെ വരുന്നു ഇങ്ങനെ വരുന്നു ഇങ്ങനെ വരുന്നു, ഇതാണ്. ദിസ് ഈസ് ദ തിങ് പീപ്പിൾ ഫെയിൽഡ് ടു അണ്ടർസ്റ്റാൻഡ്. മനസ്സിലായോ, ആൾക്കാർ ഹൈ ഇസ് ക്രിയേറ്റഡ് ലോ ഇസ് ക്രിയേറ്റഡ് എന്ന് പറയുന്ന ആ സ്ട്രക്ചറിൽ നമ്മൾ മനസ്സിലാക്കാൻ നമ്മൾ മറന്നു പോകുന്ന ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റാണ്. മറന്നു പോകുന്നതല്ല, യു ആർ നോട്ട് ഹാവിങ് എ ക്ലിയർ പിക്ചർ അബൌട്ട് വാട്ട് ഈസ് എ ഹൈ ആൻഡ് വാട്ട് ഈസ് എ ലോ. ഈസ് ഇറ്റ് എ സിംഗിൾ ലെഗ് മൂവ്മെൻറ്റ് ഓർ എ
മൾട്ടിപ്പിൾ ലെഗ് മൂവ്മെന്റ്. മൾട്ടിപ്പിൾ ലെഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ഇത് 1, 2, 3, 4 അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഹൈയും ലോയും ഇങ്ങനെ ഇങ്ങനെ കറക്റ്റ് കറക്റ്റായിട്ട് ക്രിയേറ്റ് ചെയ്യുന്നതിനാണ് നമ്മൾ മൾട്ടിപ്പിൾ ലെഗ് മൂവ്മെന്റ് എന്ന് പറയുന്നത്. അപ്പം ഇതൊരു സിംഗിൾ ലെഗ് മൂവ്മെന്റ് ആണോ എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അപ്പം യു നമുക്ക് ഇവിടുന്ന് കൺസിഡർ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു മൂവ്മെന്റിനെ കംപ്ലീറ്റ്ലി കൺസിഡർ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സി എ ലോ ഇസ് ക്രിയേറ്റഡ് ആൻഡ് എ ഹൈ ഇസ് ക്രിയേറ്റഡ് ആൻഡ് എ ലോ ഇസ് ക്രിയേറ്റഡ് ബോഡി വൈസ് ആണ്. അപ്പം ആൻഡ് ഹൈ ഇസ് ക്രിയേറ്റഡ് ദെൻ എ ലോ ഇസ് ക്രിയേറ്റഡ് ദിസ് ഈസ് ദ മൂവ്മെന്റ്. സോ ദിസ് ഈസ് ദ കംപ്ലീറ്റ് മൂവ്മെന്റ്. ഈ ഒരു മാർക്കറ്റിന്റെ സ്ട്രക്ചറിലെ മൂവ്മെന്റ് എന്ന് പറയുന്നത് ഇങ്ങനെയാണ് നമ്മൾ മെഷർ ചെയ്യുന്നത്. അപ്പം അങ്ങനെ മെഷർ ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് മാർക്കറ്റിന്റെ ഡൈനാമിക്സ് അറിയാൻ പറ്റുള്ളൂ. ഈ ഒരു മൂവ്മെന്റ് കൊണ്ട് ഈ ഇവിടെ കിടക്കുന്ന ഇന്റർമീഡിയറ്റ് മൂവ്മെന്റ് കൊണ്ട് വാട്ട് ഹാപ്പൻ ടു ദ മാർക്കറ്റ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് ദ സ്ട്രക്ചറൽ ഡൈനാമിക്സിൽ അല്ലെങ്കിൽ സ്ട്രക്ചറിന്റെ ഫോർമേഷൻ എന്ന് പറയുന്നത് യു നീഡ് ടു ക്ലിയർലി ഡിഫൈൻ ദിസ്. അല്ലാതെ നമുക്ക് അതിൻ്റെ മൂവ്മെൻറ്റ് ഒരിക്കലും പ്രെഡിക്ഷൻ സാധ്യമല്ല. അപ്പോൾ അല്ലാതെ നമ്മളിവിടെ നോക്കുമ്പം നമ്മൾ ഇതിനകത്ത് കാണുന്ന കുറേ ഇറിറ്റേഷൻസ് ആണ് കാണുന്നത്. സോ ഒരു ഉൾക്കണ്ണോടുകൂടി യു നീഡ് ടു അണ്ടർസ്റ്റാൻഡ് ദ സൈക്ലിക്കൽ മൂവ്മെൻറ്റ് വെതർ ഇറ്റ് ഈസ് എ സിംഗിൾ ലെഗ് മൂവ്മെൻറ്റ് ഓർ ദിസ് ഈസ് എ മൾട്ടിപ്പിൾ ലെഗ് മൂവ്മെൻറ്റ്. ഇഫ് ഇറ്റ് ഈസ് എ മൾട്ടിപ്പിൾ ലെഗ് മൂവ്മെൻറ്റ് നോ പ്രോബ്ലം. സീ ദാറ്റ് യുവർ ലിറ്റിൽ സോങ് ഇസ് ക്ലിയർലി പ്ലേയിങ് ഔട്ട്. അല്ലേ, നമ്മുടെ ആ ചെറിയ സോങ് അതിനകത്ത് ക്ലിയർലി പ്ലേയിങ് ഔട്ട് ആണോ ഇല്ലയോ എന്ന് നോക്കുക. ഇല്ലെങ്കിൽ വൈ ഡു യു ലുക്ക് അറ്റ് ദി സ്ട്രക്ചർ? അതാണ് അതിനകത്ത് കാര്യം. അപ്പോൾ അത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതായത് ഒരു റീസെൻറ്റ് ഹൈ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഹൈയുടെ മുകളിൽ പ്രൈസ് കയറി ക്ലോസ് ചെയ്യുവായിരുന്നെങ്കിൽ പ്രൈസ് ഇതിന് മുകളിൽ പ്രൈസ് കയറി ക്ലോസ് ചെയ്യുവായിരുന്നെങ്കിൽ ഒഫ്കോഴ്സ് ഇതൊരു ലോ ആയിട്ട് വന്നേനെ. അപ്പോൾ ഇങ്ങനെ സപ്പോസ് ഈ ക്യാൻഡിൽ ഇവിടം വരെ ക്ലോസ് ചെയ്തെന്ന് വിചാരിച്ചോ. അതായത് അതും കൂടെ പറഞ്ഞു പോയേക്കാം, അല്ല കൺഫ്യൂഷൻ ആക്കണ്ട. ഈ ഇപ്പോൾ ഈ ഗ്രീൻ ക്യാൻഡിൽ നമ്മൾ ഇവിടെ നിന്നിട്ട് ഇങ്ങനെ വന്നു ഇവിടെ വന്നു ഓർക്കും, ഇങ്ങനെ വന്നെന്ന് ഓർത്തു. അങ്ങനെ വന്നെങ്കിൽ ഒഫ്കോഴ്സ് ഇതിനകത്ത് ഈ ഒരു മൂവ്മെൻ്റ് എന്ന് പറയുന്നത് എന്തായിരിക്കും? നമ്മൾ ഇങ്ങനെ വരുന്നു, ഇവിടെ ഒരു ഹൈ ക്രിയേറ്റ് ചെയ്തു, അതിനുശേഷം ഒരു ലോ ക്രിയേറ്റ് ചെയ്യുന്നു, അതിനുശേഷം ഇത് ഈ സ്ട്രക്ചറിന് മുകളിൽ കയറി ക്ലോസ് ചെയ്തു. സോ അതുകൊണ്ട് നമ്മൾ ഇതിനെ ഹൈ ആയിട്ട് കൂട്ടുന്നു. അപ്പോൾ നമുക്ക് ഇതിനെ ഒരു സിംഗിൾ ലെഗ് ആയിട്ട് ഇങ്ങനെ കൂട്ടാൻ പറ്റത്തില്ല. അതാണ് അതിൻ്റെ കാര്യം. അപ്പം അതിനുശേഷം മാർക്കറ്റ് ഇങ്ങനെ താഴോട്ട് വരുന്നു, വീണ്ടും ഒരു ഹൈ ക്രിയേറ്റ് ചെയ്യുന്നു. പിന്നെ ഇവിടെ എന്ത് പറ്റുന്നു? ഇവിടെ ഈ ക്യാൻഡിലിൻ്റെ ലോ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടോ? ഇല്ല. അപ്പം ഇവിടെ ലോ ബ്രേക്ക് ചെയ്യാത്തോടത്തോളം കാലം എഗെയിൻ ഇത് ഹൈ ആയിട്ട് നമുക്ക് കൂട്ടാൻ പറ്റത്തില്ല. ബിക്കോസ് ഇത് എന്ന് പറയുന്ന ഒരു സിംഗിൾ ലെഗ് മൂവ്മെൻ്റ് ആണ്, ഇങ്ങനെ ഇവിടം വരെ. അതാണ് അതിൻ്റെ സ്ട്രക്ചർ. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെയാണ് മാർക്കറ്റ് പോകുന്നത്. അതിനുശേഷം ഇത് ഈ ഒരു സ്ട്രക്ചറിൽ ഇവിടം വരെ ലോ ക്രിയേറ്റ് ചെയ്യുന്നു. ലോ ക്രിയേറ്റ് ചെയ്തതിന് ശേഷം ഇവിടെ ഒരു ഹൈ ക്രിയേറ്റ് ചെയ്യാൻ വരുന്നു. ഹൈ ക്രിയേറ്റ് ചെയ്യാൻ വരുമ്പോഴത്തേനും ഈ ഹൈയുടെ മുകളിൽ മാർക്കറ്റ് ടാപ്പ് ചെയ്തോ ഇല്ലയോ? മാർക്കറ്റ് ഇതിൻ്റെ മുകളിൽ മാർക്കറ്റ് ഹൈ ടാപ്പ് ചെയ്തായിരുന്നു, ടാപ്പ് ചെയ്ത് ക്ലോസ് ചെയ്തിട്ട് പ്രൈസ് താഴോട്ട് വരുവാണെങ്കിൽ എഗെയിൻ ദിസ് വിൽ ബി എ ലോ സ്വിംഗ് ആയിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റും. അങ്ങനെ അങ്ങനെയാണ് ഇതിൻ്റെ സ്ട്രക്ചർ പോകുന്നത്. അപ്പോൾ ഇവിടം വരെ വരുന്നത് കൊണ്ട് ഇവിടെ ഈ ഒരു ലോ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടം വരെ വരുന്നത് കൊണ്ട് എന്ത് സംഭവിച്ചു? ഇവിടെ ഒരു ലോ ക്രിയേറ്റ് ചെയ്തു, അതിനുശേഷം വീണ്ടും ഒരു ഹൈ ക്രിയേറ്റ് ചെയ്യാൻ പോവാണ്. അപ്പം ഇങ്ങനെ സ്ട്രക്ചർ ക്രിയേറ്റ് ചെയ്ത് പോകുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കി പോകണം ഏതാണ് ഹൈയും ലോയും എന്നുള്ളത്. അപ്പോൾ ഇത്രയും ഏരിയയിൽ നമ്മൾ നോക്കുമ്പോൾ എന്താണ് ഈ ഒരു ബോക്സിനകത്തെ ആക്ടിവിറ്റി എന്ന് പറയുന്നത്? ഈവൻ അതിൻ്റെ ഈ ഒരു സിംഗിൾ ലെഗ് മൂവ്മെൻറ്റ് ഇങ്ങനെ മാത്രമേ നമുക്ക് അതിൻ്റെ മൂവ്മെൻറ്റിനെ പ്രെഡിക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റത്തുള്ളൂ. ഒരു ഫുൾ സ്ട്രക്ചർ. അപ്പോൾ നമ്മളിത് അധികം കോംപ്ലിക്കേറ്റഡ് ആക്കണ്ട. നമ്മൾ നോക്കുന്നത് എങ്ങനെയാണ് ഒരു കംപ്ലീറ്റഡ് ആക്ടിവിറ്റി ആണല്ലോ എന്താണേലും നമ്മൾ നോക്കുന്നത്. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ട് എങ്ങനെയാണെന്നാണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊരു സ്ട്രക്ചർ. അപ്പോൾ ഇവിടെ വന്നു കഴിയുമ്പോഴത്തേനും മാർക്കറ്റ് ഇവിടെ ലോ ഇസ് ക്രിയേറ്റഡ് ഹൈ ഇസ് ക്രിയേറ്റഡ്, ലോ ഇസ് ടേക്കൺ, ഹൈ ഇസ് ടേക്കൺ, പ്രൈസ് എഗെയിൻ ദാറ്റ് ലോ ഇസ് ബ്രോക്കൺ. സോ നമ്മൾ വീണ്ടും പുതിയ ലോയും ഹൈക്കും വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമുക്കിവിടെ ലിറ്റിൽ സോങ് ഒന്നും പ്ലേ ഔട്ട് ചെയ്യുന്നില്ല. പക്ഷേ മാർക്കറ്റിൻ്റെ സ്ട്രക്ചറിൽ ഇത് 50% എബവ് ആണ് ഈ ലൈൻ നിൽക്കുന്നത്. അപ്പോൾ നമുക്കൊരു ഇമീഡിയറ്റ്ലി ഒരു ടാർഗറ്റ് എന്താണെങ്കിലും ഈ ലൈനിലേക്ക് ഉണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഈ ഒരു ഏരിയയിൽ നിന്ന് എങ്ങനെയാണെങ്കിലും നമുക്ക് ഇവിടെ നിന്ന് ഒരു എൻട്രി എടുക്കാം എന്നായിരുന്നു എൻ്റെ മനസ്സിലുള്ള ആദ്യത്തെ തോട്ടം. പിന്നെ ഇവിടെ ഒരു ഓർഡർ ബ്ലോക്ക് ഫോർമേഷൻ കാണുന്നുണ്ട്, ഇതുണ്ടോ? ഇവിടെ ഒരു ഓർഡർ ബ്ലോക്ക് ഓൾറെഡി ക്രിയേറ്റ് ചെയ്യപ്പെട്ടു, ഇതുണ്ടോ? അപ്പോൾ അങ്ങനെ ഒരു ഓർഡർ ബ്ലോക്കും കൂടെ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത് കൊണ്ടും അവിടെ നമുക്കിവിടെ ഒരു ഓർഡർ ബ്ലോക്ക് ഫോർമേഷൻ നടന്നിരിക്കുന്നത് കൊണ്ടും ഒരു വാലിഡ് ഏരിയ ആണെന്ന് മനസ്സിലായി. അപ്പോൾ അതിനുശേഷം പ്രൈസ് ആക്ഷൻ താഴ്ത്തി വരിക. അപ്പോൾ ഇമീഡിയറ്റ്ലി എനിക്ക് എൻട്രി എടുക്കണമെന്നുണ്ട്. അപ്പോൾ ഞാൻ ഉടനെ ഷിഫ്റ്റ് ബാക്ക് ടു 5 മിനിറ്റ്സിൻ്റെ സ്ട്രക്ചറിൽ പോയിട്ട് നോക്കുവാണ്. ഈ നമ്മൾ ഈ എടുക്കുന്ന എൻട്രി എടുക്കുന്ന ഏരിയയിൽ പ്രീവിയസ് ഏരിയയുടെ എന്തെങ്കിലും മിറ്റിഗേഷനോ എന്തെങ്കിലും ഒരു കോൺഫിഡൻസും കൂടെ കിട്ടുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കിയത്. സോ എന്താണ് ഇവിടെ സംഭവിച്ചതെന്ന് നോക്കിയോ. അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും അപ്പം അത്രയും ഞാൻ അവിടെ ഡീറ്റെയിൽ ആയിട്ട് പോയില്ല. അതിനുശേഷം ഞാൻ ഇവിടെ വന്ന് പെട്ടെന്ന് സ്ട്രക്ചറായിട്ട് ഇങ്ങനെ നോക്കി കഴിഞ്ഞപ്പോഴേ ഇമ്മീഡിയറ്റ്ലി എനിക്ക് മനസ്സിലായി കംപ്ലീറ്റ് മിറ്റിഗേഷൻ ഈസ് ഓവർ എന്നുള്ളത്. സി ഇവിടെ വന്നു, ഇവിടെ ഇത് നോക്കി, ഈ ഒരു സ്ട്രക്ചറിൽ ഈ മാർക്കറ്റ് ഇവിടെ നിന്നിട്ട് ഇവിടം വരെ കയറി, അതിനുശേഷം പ്രൈസ് ഇവിടം വരെ മിറ്റിഗേറ്റ് ചെയ്തു. സോ ഈ ലെഗിൽ സി എക്സാക്ട്ലി 50% ഇവിടെ മിറ്റിഗേഷൻ ഈസ് ഓവർ. ഇനി നമുക്ക് ആ ലെഗിൻ്റെ അതിൻ്റെ മിറ്റിഗേഷൻ കഴിഞ്ഞു.
ഇനി ഇവിടെ വന്നിട്ട് പ്രൈസ് മുകളിൽ പോയി, അത് താഴോട്ട് വന്നപ്പോൾ അത് കംപ്ലീറ്റ്ലി ആ ഒരു മിറ്റിഗേഷനും പോയി. ഇനി ഈ സ്ട്രക്ചറിന്റെ ഇവിടെ തൊട്ട് ഹൈ തൊട്ട് ഇവിടെ നോക്കിയാൽ ഇവിടെ വരെയുള്ള മിറ്റിഗേഷനും തീർന്നു. സോ ഫ്രഷ് ലെഗ് ഇനി ഇവിടെ തൊട്ട് നമ്മൾ നോക്കിയാൽ മതി. ഇവിടെ തൊട്ട് നോക്കുമ്പോൾ ഇവിടെ വരെ നോക്കുമ്പോൾ 50% അവിടെ നിന്ന് ഇവിടത്തെ നോക്കിയില്ല തീർന്നല്ലോ, ഇവിടത്തെ തീർന്നു. അതിനുശേഷം അടുത്ത സ്ട്രക്ചർ നമ്മൾ ഇത് എടുത്ത് നോക്കിയിട്ട് ഇതിൻ്റെ ഈ ഒരു ലെഗിൻ്റെ നോക്കി അതും മിറ്റിഗേഷൻ ചെയ്തല്ലോ, ഇതുണ്ടോ ഈ ഒരു ഏരിയയുടെ അതും മിറ്റിഗേഷൻ കംപ്ലീറ്റ്ലി കഴിഞ്ഞല്ലോ. പിന്നെ അവിടെ നോക്കുമ്പോൾ അടുത്ത സ്ട്രക്ചർ ഇവിടുന്ന് അഫോം ചെയ്യുന്നത്. സോ ഇവിടുന്ന് ഇവിടം വരെ നോക്കാമല്ലോ, ഈ വിക്സ് രണ്ട് വിക്കും കൂടെ കൺസിഡർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് മിറ്റിഗേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാർക്കറ്റ് വന്നോ, ഇവിടെ മിറ്റിഗേഷന് വേണ്ടിയിട്ട് മാർക്കറ്റ് വന്നോ? ഇല്ല. ഇമ്മീഡിയറ്റ്ലി ഞാൻ ഇത് എക്സ്റ്റെൻഡ് ചെയ്തു, ഇവിടെ ഇവിടെ എക്സ്റ്റെൻഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഇമ്മീഡിയറ്റ്ലി മനസ്സിലായി ഈ 50% ബിലോ ആണ് പ്രൈസ് ടാപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു പ്രാവശ്യം ടാപ്പ് ചെയ്തിട്ട് പ്രൈസ് റിജക്ട് ചെയ്ത് മുകളിലേക്ക് വന്നു. ഇമ്മീഡിയറ്റ്ലി ഐ അണ്ടർസ്റ്റുഡ് ഇത് 50% ഇത് ഓക്കെ, ഈ ഒരു 50%, ഇത് 50% നമ്മളുടെ 4-hour ടൈം ഫ്രെയിമിലുള്ള 50% ആണ്. ഓക്കെ, അപ്പം അതിൽ നമ്മൾ നോക്കുമ്പോൾ എന്താണ് കാണുന്നത്? അതിൽ 4-hour ടൈം ഫ്രെയിം ഈസ് അവർ ടാർജറ്റ്, ബിക്കോസ് പ്രൈസ് വിൽ കം ബാക്ക് മിറ്റിഗേറ്റ് ആൻഡ് കം ഡൗൺ എന്നുള്ള രീതിയിലാണ് നമ്മൾ ചിന്തിക്കുന്നത്. എങ്കിൽ പോലും അവിടെ അത് നിൽക്കട്ടെ. അപ്പോൾ നമുക്ക് അവിടുത്തെ ആക്ടിവിറ്റി നോക്കുമ്പോൾ വെയിറ്റ് ചെയ്യണോ വേണ്ടത് നോക്കിയിട്ട് ഏകദേശം ഒരു ടാർജറ്റ് കിട്ടുവാണ് എക്സിറ്റ് ചെയ്യാന്നുള്ള മട്ടിൽ നിന്ന്. അപ്പോൾ ഇവിടെ രണ്ട് ലൈൻ ഉണ്ട്, ഓക്കെ, ഇവിടെ ഈ രണ്ട് ലൈൻ. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഈ അൺമിറ്റിഗേറ്റഡ് ഏരിയ, അൺമിറ്റിഗേറ്റഡ് ഏരിയ അല്ല, ആ ലൈൻ്റെ താഴെ പോയി പ്രൈസ് മിറ്റിഗേഷൻ ഈസ് കംപ്ലീറ്റ്ലി ഓവർ. സോ വാട്ട് ആർ യു സീയിങ് ഹിയർ? അതാണ് ഇവിടുത്തെ പ്രശ്നം, മനസ്സിലായോ? സോ എന്താണ് നമ്മളിവിടെ കണ്ടോണ്ടിരിക്കുന്നത്? ഇവിടെ കണ്ടോണ്ടിരിക്കുന്നത് എന്താണ്? പ്രൈസ് മാനിപ്പുലേഷൻ. സി, ഹൈ മൊമെൻ്റത്തിൽ പ്രൈസ് മാനിപ്പുലേഷൻ നടക്കുക. ലോ ഇസ് ക്രിയേറ്റഡ്, ഹൈ ഇസ് നോട്ട് ക്രിയേറ്റഡ്. ലോ ഇസ് ടേക്കൺ, ഹൈ ഇസ് ഓൾമോസ്റ്റ്, ഇത് ഇവിടെ ഹൈ ക്രിയേറ്റ് ചെയ്തിട്ടില്ല. ഓക്കെ, ഹൈ എന്ന് കൂട്ടിക്കോ. ഹൈ ഇസ് ഓൾമോസ്റ്റ് ടേക്കൺ, പ്രൈസ് ഇസ് കമ്മിങ് ടു മിറ്റിഗേറ്റ്, ദെൻ ഗോ അപ്പ്, പ്രൈസ് ഇസ് കമ്മിങ് ഡൗൺ, എൻട്രി, റൈറ്റ് എൻട്രി, പിക്ചർ പെർഫെക്റ്റ് എൻട്രി എന്ന് പറയും ഇതിന്. ഇതിൽ കൂടുതലുള്ള എൻട്രി ഇല്ല. അപ്പം നിങ്ങൾ ഓർക്കും ഞാൻ ഇത് ഇരുന്നുകൊണ്ട് ചുമ്മാതെ പറയുന്നതാണോ എന്ന്. സി, ദിസ് ഈസ് എ റെക്കോർഡിംഗ്. സോ ഇത് കംപ്ലീറ്റ്ലി റെക്കോർഡ് ചെയ്താക്കുന്ന വീഡിയോ ആണിത്. സോ ഇവിടെ വരുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഞാനിവിടെ എഴുതുന്നുണ്ട്, ഇതുണ്ടോ കറക്റ്റായിട്ട് എഴുതുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ ഈ ചാർട്ടിൽ ഇവിടെ ഇത് ലൈവ് മാർക്കറ്റ് സി 15 February 10 PM റെക്കോർഡിങ് തുടങ്ങിയതാണ്. ഇപ്പം 16 രാത്രി നാട്ടിലെ സമയം 1:57 ആയി. അപ്പോൾ ഇവിടെ നോക്കി കറക്റ്റ് അവിടെ എൻ്റർ ചെയ്ത്. അപ്പോൾ ഇവിടെ ഈ അൺമിറ്റിഗേറ്റഡ് സോൺ വരെ ഞാൻ, ദാറ്റ്സ് നോട്ട് എ റൈറ്റ് ഏരിയ ആക്ച്വലി, ഇതിൻ്റെ താഴെയാണ് വെക്കട്ടെ. ഞാൻ എപ്പോഴും ഒരു സീറോ റിസ്കിൽ ട്രേഡ് എപ്പോഴും നോക്കുന്നതാണ്. കിട്ടിയാൽ കിട്ടി, ഇല്ല ഇല്ല, അങ്ങനെയാണ് എൻ്റെ ഒരു ട്രേഡിങ്ങിൻ്റെ പദ്ധതി എപ്പോഴും. അപ്പം ചിലപ്പോൾ അത് സ്റ്റോപ്പ് ലോസ് അടിച്ചുകൊണ്ട് പോകും. അപ്പം ഞാനിവിടെ അത് ആ സമയത്തെ തോട്ട് പ്രോസസ് ഞാൻ ഇങ്ങനെ നോക്കുമായിരുന്നു, എന്തൊക്കെ കോൺഫ്ലുവൻസ് ആണ് ഉള്ളതെന്ന് നോക്കിക്കൊണ്ട് വരച്ചാണ് നോക്കുകയായിരുന്നു. അപ്പം അത് ആ ഒരു സംഭവം ഒന്നും കണ്ടില്ല, അൺമിറ്റിഗേറ്റഡ് സോണൊന്നും കണ്ടില്ല. അതിനുശേഷമാണ് ഇവിടെ നോക്കിയപ്പോൾ ഉള്ള ആക്ടിവിറ്റി ഒന്നും കണ്ടില്ല. പിന്നീട് അതിന് മുന്നേ ഞാൻ നോക്കിയായിരുന്നു. അപ്പോൾ ഇതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവിടെ മാർക്ക് ചെയ്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ഞാൻ ഇവിടെ എൻട്രി എടുത്തു. എൻട്രി എടുത്തതിന് ശേഷം സി ഞാൻ ഇച്ചിരി ഫാസ്റ്റ് ഫോർവേഡ് ആയിട്ട് അടിക്കാം. ഇവിടെ ഇതുണ്ടോ, ഇങ്ങനെ ഇങ്ങനെ മാർക്കറ്റ് പോയി. ഞാൻ ഇതിൻ്റെ റെക്കോർഡിങ് കംപ്ലീറ്റ് വിട്ടേക്കാം അവിടെ, ഇതുണ്ടോ. ഇടയ്ക്ക് കുറച്ച് നേരം ഇതിൻ്റെ റെക്കോർഡിങ് ഞാൻ സ്റ്റോപ്പ് ചെയ്ത് വെച്ചായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഒരു കോൾ വന്നു, അപ്പം എനിക്കത് വേറെ കുറച്ച് കാര്യം ചെയ്യേണ്ടതായിട്ട് വന്നു. അപ്പോൾ അത് റെക്കോർഡിങ് സ്റ്റോപ്പ് ചെയ്തു. പിന്നീട് മാർക്കറ്റ് പിന്നെയും പിന്നെയും പോയി. നോക്കി, ഞാൻ ഈ ഒരു എക്സിറ്റ് ആണ് നിയറിംഗ് ടാർജറ്റ് എന്ന് ഞാനിവിടെ എഴുതുന്നുണ്ട് ആ സമയത്ത്. അതിനുശേഷം അവിടെ തന്നെ ഞാൻ എക്സിറ്റ് ആയി. ഇവിടെ എക്സിറ്റിങ് ഞാൻ ക്ലോസ് ദ ട്രേഡ്, ഇവിടെ വെച്ച് തന്നെ എക്സിറ്റ് ആയി. അപ്പം ഇതാണ് ട്രേഡ്. സോ ഇവിടുന്ന് ഞാൻ ഇവിടെ ഇവിടെ വരെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഇവിടെ ഈ ഏരിയ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ട്രേഡ് എക്സിറ്റ് ആയി. സോ എങ്ങോട്ട് പോയി മാർക്കറ്റ്? സോ ഇപ്പോഴും മാർക്കറ്റ് ആ ഒരു സൈഡ് വേസ് മൊമെൻറ്റത്തിൽ ഇവിടെ നിൽക്കുകയാണ്. ഇനി പ്രൈസ് നേരെ താഴോട്ട് വരും. വേണമെങ്കിൽ നമുക്ക് ഇവിടെ വെച്ചൊരു ബെയറിഷ് ട്രേഡ് വേണമെങ്കിൽ ഇപ്പം നമുക്ക് എടുക്കാവുന്നതേ ഉള്ളൂ. ബിക്കോസ് ഇതിൻ്റെ സി ഇംബാലൻസസോടുകൂടി ഇത് വന്നു, ഇവിടെ സെല്ലിംഗ് വന്നിട്ടുണ്ട്, പ്രൈസ് കം ഡൗൺ, മിറ്റിഗേറ്റ് എഗെയിൻ. സി ഇവിടെ ഒരു പുൾ ബാക്ക് ഓൾറെഡി ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട്, ആ പുൾ ബാക്ക് ഇപ്പം മിറ്റിഗേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇവിടെ അതിനുശേഷം ബുളിഷ് ഓർഡർ ഫ്ലോ വരുന്നു. അപ്പോൾ ഇവിടെ ഒരു അൺമിറ്റിഗേറ്റഡ് സോൺ കിടപ്പുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ നോക്കുമ്പോൾ നമുക്കൊരു ഫീസിബിൾ ആയിട്ടുള്ള ഏരിയ ഇവിടെ ഇതുപോലെ തന്നെ ഒരു വലിയ പുൾ ബാക്ക് അങ്ങനെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇമ്മീഡിയറ്റ്ലി ഇവിടെ ഷോർട്ട് പൊസിഷൻ എടുത്തിട്ട് വെയിറ്റ് ചെയ്ത് നോക്കായിരുന്നു. പക്ഷേ ഇവിടെ മാർക്കറ്റ് ഇപ്പോൾ ഹൈലി ബുള്ളിഷ് ആണ്, അതാണ് ഇവിടുത്തെ ഒരു പ്രശ്നം. നമ്മൾ ബിഗർ ടൈം ഫ്രെയിമിലേക്ക് നോക്കുമ്പോൾ ബുള്ളിഷ് സ്ട്രക്ചറിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. സി ഇതുണ്ടോ ബുള്ളിഷ്, സി ഇത്രയും ബുള്ളിഷ് ക്യാൻഡിൽ വന്നിട്ട് ബുള്ളിഷ് ഓർഡർ ഫ്ലോ തന്നെയാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ അവിടെ ഷോർട്ട് പൊസിഷനിലേക്ക് നോക്കേണ്ട കാര്യമില്ല. അപ്പം ബൈ ആൻഡ് സെൽ എന്നുള്ളത് തന്നെയാണ് നമ്മുടെ റൈറ്റ് എൻട്രി. സോ യു ഡു എ ട്രേഡ്, ക്ലോസ് ദ ട്രേഡ്, വാക്ക് അവേ, ദാറ്റ്സ് ഇറ്റ്. അപ്പോൾ കൂടുതൽ നമ്മൾ അതിന് വേണ്ടിയിട്ട് ചെയ്യാൻ പോകേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ ട്രേഡിൻ്റെ ലോജിക്ക് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ പഠിച്ചത് എന്താണ്? ഈ 1-minute സ്ട്രക്ചറിൽ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ഇവിടെ
ഈ എൻട്രിക്ക് വേണ്ടിയിട്ട് വന്നു കഴിഞ്ഞപ്പോൾ കൂടുതലും ഈ എൻട്രി എടുക്കുന്ന ഏരിയ എന്ന് പറയുന്നത് ഒരു അൺമിറ്റിഗേറ്റഡ് സോൺ ആയിരുന്നു. ആ അൺമിറ്റിഗേറ്റഡ് സോണിൽ ആ സോണിൻ്റെ ബിലോ പ്രൈസ് ആക്ഷൻ്റെ ആക്ടിവിറ്റി എന്ന് പറയുന്നത് ലിറ്റിൽ സോങ് അവിടെ ഒരു കംപ്ലീറ്റ് പ്ലേ ഔട്ട് ചെയ്യുന്നില്ലെങ്കിലും യു ക്യാൻ അണ്ടർസ്റ്റാൻഡ് ദാറ്റ് ദിസ് ഈസ് എ ടൈപ്പ് ഓഫ് പ്രൈസ് മാനിപ്പുലേഷൻ. സി, പ്രൈസ് മാനിപ്പുലേഷൻ ബേസിക്കലി നമ്മൾ മനസ്സിലാക്കുന്നത് എന്താണ്? ലോ ഇസ് ക്രിയേറ്റഡ്, ഹൈ ഇസ് ക്രിയേറ്റഡ്, ലോ ഇസ് ടേക്കൺ, ഹൈ ഇസ് ടേക്കൺ, ആൻഡ് പ്രൈസ് കം ടു മിറ്റിഗേറ്റ് ആൻഡ് ഇറ്റ് ഗോ അപ്പ്. സോ ആക്ച്വലി വാട്ട് ഈസ് ഹാപ്പനിങ്? ഇങ്ങനത്തെ ഇത് വരുമ്പോഴത്തേനും എന്താണ് വരുന്നത്? വേർ എവർ യു കീപ് ദ സ്റ്റോപ്പ് ലോസ്, ഈ സ്ട്രക്ചർ കാണുമ്പോൾ, ഈ സ്ട്രക്ചർ നമ്മൾ ഇങ്ങനെ കാണുമ്പോൾ, വേർ എവർ യു കീപ് ദ സ്റ്റോപ്പ് ലോസ് ഐ വിൽ ടേക്ക് ഇറ്റ്. ദിസ് ഈസ് ദ സിമ്പിൾ മീനിങ് ഓഫ് ദ ലിറ്റിൽ സീക്രട്ട് സോങ്. അപ്പം ആ ഒരു ആക്ടിവിറ്റി ഇങ്ങനെ നമ്മൾ കംപ്ലീറ്റ്ലി ദാറ്റ് സ്ട്രക്ചറിൽ നമ്മളുടെ ആ ഒരു കംപ്ലീറ്റ്ലി നമ്മൾ ലിറ്ററലി ഇഫ് യു ആർ, നമ്മൾ പറയത്തില്ലേ ലിറ്ററലി ഐ ക്രൈഡ് എന്നൊക്കെ പറഞ്ഞ പോലെ, ലിറ്ററലി ഇഫ് യു ലുക്ക് അറ്റ് ദ സ്ട്രക്ചർ നമുക്ക് അത് കൃത്യമായിട്ട് നമുക്ക് കിട്ടിയെന്ന് വരത്തില്ല. മേ ബി യു ക്യാൻ സി ഹിയർ ആൻഡ് ദെയർ, ബട്ട് യു സീ ദ പ്രൈസ് ആക്ടിവിറ്റി. പ്രൈസ് ഇസ് ഡൂയിങ് എ മാനിപ്പുലേഷൻ ഓർ നോട്ട്? മനസ്സിലായോ? അപ്പം ഈസ് ദാറ്റ് പ്രൈസ് ഇസ് ഡൂയിങ് എ മാനിപ്പുലേഷൻ, സം വിട്ടുവീഴ്ച നമ്മൾ ചെയ്തേ പറ്റത്തുള്ളൂ. സോ അത് നമ്മുടെ എക്സ്പീരിയൻസിൽ നിന്നാണ് നമ്മൾ ആ പ്രൈസിൻ്റെ മാനിപ്പുലേറ്റീവ് ആക്ടിവിറ്റി മനസ്സിലാക്കുന്നത്. സോ വാട്ട് ഈസ് ദിസ്? ഇങ്ങനെ കാൻഡിസ്റ്റിക്സ് നമ്മളിങ്ങനെ കൂട്ടം കൂടി ഇരിക്കുമ്പം വാട്ട് ആർ യു തിങ്കിങ്? വാട്ട് ഈസ് യുവർ തോട്ട് പ്രോസസ്? ഇതെന്ന് പറയുന്നത് see normal explanation, this is a rejectional candle, the buyers are pulling the candle up, ivada mollekku thalli pidichondu povunu, appo sellers are pulling the price down. What nonsense are we talking about? Adalla, this is like a, what it is, this is a price manipulation, and market is market has complete price manipulation. If market did not make a price manipulation, then there is no market. Adana enna kaaryam? ബിക്കോസ് പ്രൈസ് മാനിപ്പുലേഷൻ ഈസ് നോട്ട്, ഇത് പർപ്പസ്ഫുള്ളി ചെയ്യുന്നതല്ല, ഇറ്റ് ഹാസ് ടു ബി ലൈക്ക് ദാറ്റ് ബിക്കോസ് എവറിബഡി ഹാസ് ടു, എല്ലാവർക്കും മാർക്കറ്റ് ഇതായിരിക്കണം, എന്താ പറയുന്നത്, എല്ലാവരോടും മാർക്കറ്റ് ജസ്റ്റിസ് കാണിച്ചിരിക്കണം. സോ മാർക്കറ്റ് വിൽ കം ടു യു, മാർക്കറ്റ് വിൽ ഗോ ടു ഹിം, ലെറ്റ് ഇറ്റ് ഗോ, ആൻഡ് ഹി വിൽ സെൽ, ഐ വിൽ ബൈ, യു വിൽ സെൽ, ഹി വിൽ ബൈ. ഇറ്റ് ഇസ് അബൌട്ട് ഹൗ സ്മാർട്ട് യു ആർ ടു ഫൈൻഡ് ഔട്ട് ദ പ്രീമിയം പി ഡി അറേസ് എന്ന് പറയും, പി ഡി അറേ. അതിനെപ്പറ്റി പിന്നീട് വീഡി ചെയ്യാം. ഓക്കെ, പി ഡി അറേ എന്ന് പറഞ്ഞാൽ പ്രീമിയം ഡിസ്കൗണ്ട് ഏരിയ. Premium discount area, you have to club. What you have to club? You need to see the price manipulative activity is completed by the market or not. If yes, join the entry. That's it. You got the logic? Appa nammala, we are getting into the advanced structure. Advanced structure, yengane ellam chindikkanam ennaanu nammal paranjondirikkunnu. അപ്പം ഇവിടെ എൻ്റർ ചെയ്യുമ്പോൾ നമുക്കിപ്പോൾ പല പ്രാവശ്യം പലരും ചോദിക്കുന്നത്, എനിക്ക് ഈ ട്രേഡിൽ ഇത് ഹോൾഡ് ചെയ്യാൻ പറ്റുന്നില്ല, ഈ ക്യാൻഡിൽ കാണുമ്പോഴത്തേക്കും ഞാൻ എക്സിറ്റ് ആയിപ്പോ എന്നാണ് പറയുന്നത്. സി, വൺസ് യു ആർ ഹിയർ, ഫിനിഷ്, ഗെയിം ഈസ് ഓവർ, യു ആർ അറ്റ് സീറോ റിസ്ക്. നൗ യു ഗോട്ട് എ ട്രേഡ്, ഇവിടെ നമുക്കൊരു ട്രേഡ് കിട്ടി അല്ലേ, നമ്മളൊരു ചൂണ്ടയിട്ടു, ആ ചൂണ്ടയിൽ കിട്ടി. ഇനി എന്താണ് നമ്മൾ, ഒന്നെങ്കിൽ ചൂണ്ടയോടെ വലിച്ചുകൊണ്ട് പോകും അല്ലേ, അല്ലെങ്കിൽ നമുക്ക് കിട്ടും, നമുക്ക് ആ ചൂണ്ടയിൽ കൊത്തിയാക്കുന്ന മീനെ കിട്ടും. അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഒന്നെങ്കിൽ നമുക്ക് ടാർജറ്റ് വരെ വെയിറ്റ് ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ കോസ്റ്റ് ടു കോസ്റ്റ് സീറോ റിസ്കിൽ ഇവിടെ എക്സിറ്റ് ചെയ്യാം, ഫിനിഷ്. ദെൻ ലുക്ക് ഫോർ അനദർ സെറ്റപ്പ്. വാട്ട് ഈസ് ദ പ്രോബ്ലം? നമ്മൾ എന്തിനാണ് ഇവിടുത്തെ ഈ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞപ്പോഴത്തേന്, ഇവിടെ ഈ ഒരു, ഇവിടെ നമ്മൾ ട്രേഡ് ഹോൾഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പ്രൈസ് ഇങ്ങനെ വന്നു, ഇവിടെ വന്ന് എടുക്കുവാണെങ്കിൽ എടുക്കട്ടെ, അപ്പോൾ നമ്മൾ അങ്ങ് വിട്ടുകൊടുത്തേക്കാം, പോട്ടെ, ബിക്കോസ് പ്രൈസ് ഇവിടെ വരെ വന്നു, അതിനുശേഷം പ്രൈസ് താഴെ വരുന്നു, എടുക്കുന്നു, എടുത്തോണ്ട് പോട്ടെ. അപ്പോൾ ഇവിടെ എടുത്തോണ്ട് പോകാൻ വരുമ്പോഴത്തേനും യു ഹാവ് ടു അണ്ടർസ്റ്റാൻഡ് ദാറ്റ് ദർ ഇസ് എ ടൈപ്പ് ഓഫ് മൈനർ സ്വിങ്. സി, ഇവിടെ ഇതൊരു പുൾ ബാക്ക് അല്ലായിരുന്നു എങ്കിൽ പോലും അവിടെ ആ ഒരു ക്യാൻഡിലിനെ റെസ്പെക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഏകദേശം വരെ മാർക്കറ്റ് അവിടെ വരെ വന്നു. സോ ഈ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് പ്രൈസ് സസ്റ്റെയിൻ ചെയ്ത് ഈ ക്യാൻഡിലിൻ്റെ താഴെ ഒരു ക്യാൻഡിൽ വൺ മിനിറ്റ് ക്ലോസ് ചെയ്യുവാണെങ്കിൽ യു ക്ലോസ് ഔട്ട് ദ പൊസിഷൻ, നോ പ്രോബ്ലം. ഇൻ കേസ് ഇവിടെ താഴോട്ട് പെട്ടെന്ന് വരുവാണ്, ഇവിടെ വന്നിട്ട് ഒന്ന് സ്വീപ്പ് ചെയ്ത് മാർക്കറ്റ് വിൽ കം ബാക്ക്, ഇവിടെ ഈ ഏരിയയിലോട്ട് തിരിച്ച് കയറുമ്പോഴേ തന്നെ കൊടുത്താരെ, കാര്യം കഴിഞ്ഞില്ലേ, നമുക്ക് വേണ്ടതേ. അപ്പോൾ അങ്ങനത്തെ ഒരു തോട്ട് പ്രോസസ്സ് വേണം നമ്മൾ ഇരിക്കാൻ വേണ്ടിയിട്ട്. സോ യു പ്ലേ വിത്ത് സീറോ റിസ്ക്, നമുക്ക് കിട്ടുന്നുണ്ടോ നോക്കാം. ഫസ്റ്റ് 5-10 മിനിറ്റ്സ് ഇഫ് യു ക്യാൻ ഹോൾഡ് ദ ട്രേഡ്, യു ഹോൾഡ് ടിൽ യു റീച്ച് ദ ടാർജറ്റ്. ഞാൻ ഈ ട്രേഡ് ലിറ്ററലി 3 മണിക്കൂർ നേരെ ഹോൾഡ് ചെയ്തുകൊണ്ടിരുന്നു ഇവിടം വരെ, 11:30 വരെ, അത്രയും സമയത്തേരും അവിടുത്തെ അമേരിക്കൻ ടൈം അത്രയും സമയം വരെ ഹോൾഡ് ചെയ്തുകൊണ്ടിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് എന്തെല്ലാം മൂവ്മെൻറ്റ് ഇവിടെ വന്നുകൊണ്ടിരുന്നു, ബട്ട് ഇത് നമ്മൾ ആ കറക്റ്റ് ആ ടാർജറ്റിൽ തന്നെ നല്ലൊരു ഡീസൻറ്റ് ടാർജറ്റ് കിട്ടി, എക്സിറ്റ് കിട്ടി. സി, എല്ലാ ദിവസവും നമ്മളങ്ങനെ ഇതാക്കി പോകത്തില്ല, യു സംസ് യു വിൽ ഗെറ്റ് എ ക്ലീൻ പ്രൈസ് ആക്ഷൻ, ദാറ്റ്സ് ഇറ്റ്. ഓക്കെ, സോ ദിസ് ഈസ് ദ വീഡിയോ.
ഇങ്ങനത്തെ വീഡിയോകൾ നമ്മൾ മനസ്സിലാക്കി മുന്നോട്ട് പോകണം. ഡോണ്ട് ഇഗ്നോർ വാച്ചിങ് ദ ഓൾ ദ ടെക്നിക്സ് വാട്ട് ഐ എം എക്സ്പ്ലെയിനിങ് യു. ഈ ചാനലിൽ കംപ്ലീറ്റ്ലി നമുക്ക് ഇങ്ങനെ ഓരോരോ റിഫൈൻമെൻറ്റ് നമുക്ക് മുന്നോട്ട് പോകും തോറും ഓരോ തോട്ട് പ്രോസസ്സ് കണ്ടോണ്ടേ നമ്മളിരിക്കണം. എങ്കിൽ മാത്രമാണ് ഓരോരോ ഐഡിയാസ് പിന്നെയും പിന്നെയും വരുന്നത്. അപ്പോൾ ഇന്ന് കുറേ ഐഡിയ വന്നില്ലേ? അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിൽ എഴുതുക. അപ്പോൾ താങ്ക് യു വെരി മച്ച്, കീപ് ഓൺ റൈറ്റിംഗ് യുവർ കമൻറ്റ്സ് ആൻഡ് യുവർ കമൻറ്റ്സ് ആർ മൈ എനർജി ആൻഡ് സി യു ഇൻ അനദർ വീഡിയോ.